ഹായ് ഫ്രണ്ട്സ്, ഞാൻ അർജുൻ. അപ്പം നമ്മൾ ഇന്ന് അൺബോക്സിങ് റിവ്യൂ ചെയ്യാൻ പോകണേ ഡിജിടെക് എന്ന് പറഞ്ഞ കമ്പനിയുടെ 550LW എന്ന് പറഞ്ഞ ഒരു ട്രൈപ്പോഡാണ്. ഈ ട്രൈപ്പോഡിൻ്റെ മെയിൻ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മെയിനായിട്ട് ഇതിനകത്ത് പറയാനുള്ള ഇതിൻ്റെ വില തന്നെയാണ്. ഇതിൻ്റെ വില ഏകദേശം ഒരു 1600 1700 ആ റേഞ്ച് വിലയുള്ളൂ. ആ വിലയിൽ ഓൾമോസ്റ്റ് ഏറ്റവും നല്ലൊരു ട്രൈപ്പോഡ് തന്നെയാണ് ഈ ട്രൈപ്പോഡ്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ അത്യാവശ്യം വീഡിയോ വർക്കും ഫോട്ടോ വർക്കും എല്ലാം ചെയ്യാം. അത്യാവശ്യം ഒരു 5 kg അടുത്തുള്ള വെയിറ്റുള്ള ക്യാമറകളും നിങ്ങൾക്ക് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ട്രൈപ്പോഡിൽ അത്യാവശ്യം ഒരു സ്പിൽ ലെവലും നമുക്ക് ബോൾ ഹെഡ് അല്ല വരുന്നത്, നോർമൽ ഹെഡാണ്. അത്യാവശ്യം പാനിങ്ങും സൂമിങ്ങും ഒക്കെ ചെയ്യാം. പക്ഷേ പാനിങ് ചെയ്യുമ്പോൾ മെയിൻ കുഴപ്പമെന്ന് വെച്ചാൽ വീഡിയോ വർക്കിന് പാൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ബട്ടർ സ്മൂത്ത് പാനിങ് അല്ല, ഒരു ചെറിയ ജെർക്കിങ് ഉണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ വർക്കിന് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ഇതൊന്ന് നോക്കിയിട്ട് മേടിക്കുക. കാരണം അതിൻ്റെ പാനിങ് അത്ര സ്മൂത്ത് അല്ല. നിങ്ങൾ സ്റ്റഡി ആയിട്ട് വെച്ച് റെക്കോർഡ് ചെയ്യാനാണെങ്കിൽ നല്ല ട്രൈപ്പോഡ് തന്നെയാണ്. പക്ഷേ പാനിങ് ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം പാനിങ് അത്ര സ്മൂത്ത് തന്നെയല്ല. അപ്പം അത് എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് മാനേജ്മെൻറ്റ് ആയാലും അത്യാവശ്യം നന്നായിട്ട് തന്നെ വെയിറ്റ് മാനേജ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു വെയിറ്റുള്ള ക്യാമറ വെച്ചാൽ പോലും ഇത് ചെരിഞ്ഞു പോകും മറയുമൊന്നും ചെയ്യണില്ല. അതുപോലെ വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അടിയിലൊരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. ആ ഹുക്ക് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് കൊടുക്കാനും പറ്റും. ഞാൻ അത്യാവശ്യം വെയിറ്റുള്ള ഒരു സാധനം വെച്ച് നോക്കിയിട്ടും ഇതിൽ നിലവിൽ ഇത് ചെരിയോ മറയോ ഒന്നും ചെയ്യണില്ല. അത്യാവശ്യം വെയിറ്റ് സപ്പോർട്ടിങ് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം നല്ല പ്ലാസ്റ്റിക് ക്വാളിറ്റി തന്നെ ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ഇത് അലുമിനിയം ആണെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് മെറ്റലാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഞാൻ കൺഫേം ചെയ്തിട്ടില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റൽ പീസ് തന്നെയാണ് ഇവർ കൊടുത്തേക്കുന്നത്. അതൊരു തുരുമ്പോ റെസ്റ്റോ ഒന്നും പിടിക്കണമെന്നില്ല. അപ്പം അത്യാവശ്യം ഈ വിലയിൽ എനിക്ക് കിട്ടാവുന്നതിലുള്ള നല്ലൊരു ട്രൈപ്പോഡ് തന്നെയാണത്. അതുപോലെ തന്നെ ഈ ഇത് തന്നേക്കാണ് പാക്കേജിങ് മാത്രം ഇച്ചിരി മോശം കേട്ടോ. ഞാൻ ഒന്നും പറയാനില്ല, പാക്കേജിങ് ഇച്ചിരി മോശമാണ്. കാരണം അവർ പാക്ക് ചെയ്തേക്കണ ആ കവർ അത്യാവശ്യം എന്നാ പറയണേ, കവർ അത്യാവശ്യം കട്ടിയുള്ള കവറൊന്നുമല്ല. അപ്പോൾ വന്ന വഴിക്ക് നമ്മുടെ ഡെലിവറി ആൾക്കാർക്ക് വലിയ തട്ടൊക്കെ മുട്ടൊക്കെ വല്ലതും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രൈപ്പോഡ് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൻ്റെ പാക്കിങ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച പാക്കിങ് അത്യാവശ്യം മോശം തന്നെയായിരുന്നു. അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ബാഗ് തരുന്നുണ്ട്. അപ്പോൾ ഞാൻ അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു ബാഗ് ഇതിൻ്റെ കൂടെ തരുന്നുണ്ട്. അത്യാവശ്യം ട്രൈപ്പോഡ് നമുക്ക് എവിടെയെങ്കിലും ട്രാവലിങ്ങിന് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പം ഈ ബാഗിലിട്ടുകൊണ്ട് പോകാം. അത്യാവശ്യം നല്ല തന്നെ ഒരു ബാഗ് തന്നെയാണ്. പിന്നെ ആ ബാഗിന് അത്യാവശ്യം ഭയങ്കര ക്വാളിറ്റി ഒന്നുമില്ല, നോർമൽ ഒരു ബാഗാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്പോഞ്ചും കാര്യങ്ങളൊന്നുമില്ല, നോർമൽ ബാഗാണ്. അപ്പം വിലക്കൂടി ട്രൈപ്പോഡ് പോലത്തെ അങ്ങനത്തെ ബാഗൊന്നും ഇല്ല. കാരണം ആ 1600 1700 വരയ്ക്ക് ഇത്ര നല്ലൊരു ട്രൈപ്പോഡ് തന്നെ. ഞങ്ങൾ ഇത് കമ്പയർ ചെയ്യുവാണെങ്കിൽ ആമസോണിൻ്റെ ബേസിക് ട്രൈപ്പോഡുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ അതിനേക്കാളും നല്ല ട്രൈപ്പോഡ് ഇത് തന്നെയാണ്. കാരണം ബേസിക് ട്രൈപ്പോഡ് പിന്നെ വെറും സാധാരണ അലുമിനിയത്തിൻ്റെ ഒരു ഇതാണ് തന്നെ, അത് ഇത്ര സ്മൂത്തും അല്ല. പക്ഷേ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സ്പിരിറ്റ് ലെവലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ലെവലും കാര്യങ്ങളൊക്കെ നോക്കാം. കറക്റ്റാണോ, ചെരിഞ്ഞിട്ടുണ്ടോ, കറക്റ്റ് 90 ഡിഗ്രി ആണോ എന്നൊക്കെ നിങ്ങൾക്ക് നോക്കാനും പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ആക്സസറീസ് വാങ്ങേണ്ടത്. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ലാസ്റ്റ് ഭാഗം മൊത്തം നോക്കുക. ആ ആക്സസറീസ് നിർബന്ധമായിട്ടും വാങ്ങണം നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യാനുള്ള ആൾക്കാരാണെങ്കിൽ. അതുപോലെ മൊബൈൽ ഗോപ്രോയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ആക്സസറീസ് സെപ്പറേറ്റ് വാങ്ങണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർ മെയിനായിട്ട് ആക്സസറീസ് വാങ്ങണം. അതിനൊരു 200 താഴെയാണ് ആ ആക്സസറീസിയുടെ വില വരുന്നുള്ളൂ. അപ്പോൾ ആ ആക്സസറീസ് വാങ്ങിച്ച് ഇതിനകത്ത് പിറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് മൊബൈലും ഫോണും ഇതിനകത്ത് പിറ്റിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലെഗ് നമുക്ക് ക്വിക്ക് റിലീസായിട്ടുള്ള ലെഗാണ്. ജസ്റ്റ് ഒന്ന് ഒരു ക്ലിപ്പ് താത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ലെഗും ക്വിക്ക് റിലീസ് ചെയ്യാം. എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബട്ടൺ പോലെ തന്നെയാണ്. ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഗെല്ലാം സെപ്പറേറ്റ് റിലീസ് ആയിക്കോളും. നമ്മളത് വലിക്കേണ്ട ആവശ്യം വരുന്നില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ലെഗ് തന്നെയാണ്. ആ ലെഗിൻ്റെ തൊട്ട് എല്ലാത്തിൻ്റെ താഴെ റബ്ബർ ബുഷ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ടൈൽസയിലായാലും മിൻസുള്ള പ്രതലത്തിലായാലും അത് നല്ല സ്റ്റേബിളായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് തെന്നിപ്പോകുന്നു അങ്ങനെയുള്ള വിഷയമില്ല. വെയിറ്റ് വരുമ്പോൾ മിക്ക ട്രൈപ്പോഡൊക്കെ തെന്നിപ്പോണ വിഷയം കണ്ടിട്ടുണ്ട്. അങ്ങനെ വിഷയമൊന്നുമില്ല. നല്ല റബ്ബർ ബുഷ് തന്നെയാണ് ഇവൻ്റെ അകത്ത് കൊടുത്തേക്കണേ. അതുപോലെ ഇതിൻ്റെ ലിവർ കൊടുത്തേക്കണം. ആ ലിവർ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ലിവറിന് അത്യാവശ്യം ക്വാളിറ്റി കുറവാണ്. അത് ഒടിഞ്ഞൊന്നും ഇതുവരെ പോയിട്ടില്ല. ഞാനിപ്പോൾ ഒരു കുറേ നാളായിട്ട് ഉപയോഗിക്കണേ. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം. അല്ലാതെ ഹെവി ബലമുള്ളൊരു മെറ്റൽ പീസ്, അത് ഒരു മെറ്റൽ പീസ് കൊടുക്കുമായിരുന്നു നല്ലതാണ്. ഇപ്പം നമ്മൾ കൊടുത്തേക്കണേ ഈ പാൻ ചെയ്യാൻ ഉപയോഗിക്കണ ലിവർ, അത് നല്ലൊരു കട്ടിയുള്ള ഒരു പ്ലാസ്റ്റിക്കും മെറ്റലും കൂടെ കൂടി ഒരു സാധനം അവർ കൊടുത്തേക്കണം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ അടിയിൽ വെച്ചേക്കണം കുഞ്ഞ് ആ പ്ലാസ്റ്റിക് പീസ്, ഒരു ലിവർ പോലത്തെ കുഞ്ഞ് സാധനം കൊടുത്തേക്കണം. അത് തീരെ ക്വാളിറ്റി കുറവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മാക്സിമം ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 7 അടി എബോ ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. 7 അടി 8 അടി പൊക്കമെങ്കിലും ഇതിന് മാക്സിമം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഹൈറ്റിൻ്റെ കാര്യത്തിൽ വിഷയമല്ല, നല്ല ഹൈറ്റ് സപ്പോർട്ട് ചെയ്ത് അത്യാവശ്യം അത്ര ഹൈറ്റിൽ പോലും ഇത് നല്ല സ്റ്റേബിളാട്ടോ, വിറയ്ക്കണമൊന്നുമില്ല. പ്രത്യേകിച്ച് അടി വെയിറ്റ് കൂടെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, നല്ല സ്റ്റേബിളായിട്ട് തന്നെ നിന്നോളും. അതുപോലെ തന്നെ ഇതൊരു വീഡിയോ വർക്കിന് കൊണ്ടുപോയാലും നമുക്ക് ഒരു പാക്കേജിൽ ഇട്ടുകൊണ്ട് പോവുകയാണെങ്കിൽ ഇതിന് അത്യാവശ്യം വെയിറ്റ് കുറവാണ്. വലിയ വെയിറ്റ് ഒന്നും പറയാനില്ല. 2.something kg കണ്ടുള്ളൂ. എൻ്റെ വെയിറ്റ് എനിക്ക് കാണപ്പെടാൻ കറക്റ്റായിട്ട് അറിയത്തില്ല. എന്നാലും അത്യാവശ്യം
വെയിറ്റ് കുറഞ്ഞൊരു ട്രൈപോഡ് തന്നെയാണ്. അത്യാവശ്യം നമുക്ക് ട്രാവലിങ്ങിന് കൊണ്ടുപോകാനാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് കുറഞ്ഞൊരു ട്രൈപോഡ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു ആക്സസറീസോ സാധനങ്ങളോ ഒന്നും വന്നില്ല, ഒരു ബാഗ് മാത്രമാണ് വരുന്നുള്ളൂ. വേറെ ഒരു സാധനം ഇതിൻ്റെ കൂടെ ഇല്ല. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് മേടിച്ചോണം. അപ്പോൾ ഈ കിറ്റായിട്ടുള്ള മാക്സിമം നിങ്ങൾ കിറ്റായിട്ട് വരുന്ന ട്രൈപോഡ് വാങ്ങാതിരിക്കും. കിറ്റായിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ എല്ലാ ആക്സസറീസും കൂടെ കൂടി ഒരു ചിലപ്പോൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫർ കാണാം 850 രൂപ ഫുൾ കിറ്റ്. ഇങ്ങനെ കിറ്റ് വാങ്ങാതിരിക്കും. ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഒരു ട്രൈപോഡ് മാത്രമായിട്ട് വാങ്ങുകയാണെങ്കിൽ അതിന് അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക്കൊക്കെ അറിയാൻ കണ്ടോ, ഞാനത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ പ്ലാസ്റ്റിക് പീസിനും നല്ല ക്വാളിറ്റി തന്നെയുണ്ട്. അതുപോലെ ഇതിന് നല്ല സ്റ്റേബിളും ഉണ്ട്, പറയാൻ പറ്റില്ല. ഞാൻ അത്യാവശ്യം വെയിറ്റുള്ള സാധനം വെച്ചിട്ട് നല്ല സ്റ്റേബിളുണ്ട്. പിന്നെ ഇതിനകത്ത് മൊബൈൽ വെച്ചിട്ട് പാൻ ചെയ്യുമ്പോഴാണ് ഞാൻ പറഞ്ഞ വീഡിയോ പ്രശ്നം തന്നെ. അത് മൊബൈലിലും നന്നായിട്ട് നിങ്ങളുടെ ക്യാമറയിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലേഷൻ ഉണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും. അല്ലാതെ ഒരു സ്മൂത്ത് അല്ല ഈ സംഭവം. ഇതിൻ്റെ വീഡിയോ പാനിങ് ഫോട്ടോയിലൊന്നും വിഷയമില്ല. ഫോട്ടോ സ്റ്റില്ലായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് ആ വിഷയം വരുന്നില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ടും സബ്സ്ക്രൈബും ചെയ്യുവാണെങ്കിൽ നമുക്ക് പുതിയ വീഡിയോസ് ഇടണമായിരിക്കും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഈ വീഡിയോ പറയുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൊടുത്താൽ മതി. കാരണം ഞാൻ അടുത്ത പ്രാവശ്യം വീഡിയോ ഇടുമ്പോൾ ആ മിസ്റ്റേക്ക് ഇഷ്യൂ ശരിയാക്കേണ്ടതായിരിക്കും. നിലവിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് എനിക്കും തന്നെ അറിയത്തില്ല. കാരണം നമ്മൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പം ശ്രദ്ധിക്കുന്നില്ല കാര്യമായിട്ട്. കാരണം ഒറ്റ സ്ട്രെച്ചിലാണ് ഞാൻ ഈ പറഞ്ഞു പോണേ. പ്രത്യേകിച്ച് ഡബ് ചെയ്യണേ ഒറ്റ സ്ട്രെച്ചിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഹൈറ്റ് തീരെ കുറവാണ്. 5.2 5.1 ഒക്കെ ഉള്ളൂ എൻ്റെ ഹൈറ്റ്. 5.1 ഒക്കെയാണ് മാക്സിമം വരുന്നത്. അത് കാലൊക്കെ ഇങ്ങനെ മാത്രമേ കിട്ടുള്ളൂ. അപ്പം ഇതാണ് എൻ്റെ ഹൈറ്റ്. ഓൾമോസ്റ്റ് എൻ്റെ ഒരു ഹൈറ്റിൻ്റെ സെയിം ഹൈറ്റ് തന്നെയാണ് ഇതിൻ്റെ ഫുൾ ലെന്ത് ലെഗ് ഓണാക്കിയുള്ള ഹൈറ്റ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ആ മേളത്തെ ടോപ്പ് ഭാഗം പിന്നെയും ഹൈറ്റ് കൂട്ടാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നല്ലൊരു 7 അടി അടുത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. 6 അടി എബോ ഉണ്ട് എന്നായാലും നിങ്ങൾ ടോട്ടൽ ഹൈറ്റ് വയ്ക്കുകയാണെങ്കിൽ. പിന്നെ ഇതിൻ്റെ ബോക്സ് ഇതാണ്, ഞാൻ പറഞ്ഞില്ലേ ബോക്സ് തീരെ മോശമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന ബാഗ് ഇതാണ്, ഒരു ബ്ലാക്ക് ബാഗ്. അത്യാവശ്യം നല്ലൊരു ബാഗാണ്, വലിയ കുഴപ്പമില്ല. അത്യാവശ്യം വെള്ളം മഴയിൽ നിന്ന് നനയാതെ നമുക്ക് കൊണ്ടുപോകാം. വാട്ടർ പ്രൂഫ് ഒന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. വാട്ടർ പ്രൂഫ് എന്നാണ് ഇവർ കൊടുത്തേക്കണം, പക്ഷേ വാട്ടർ പ്രൂഫ് ഒന്നും അല്ലെന്ന് തോന്നുന്നു. വെള്ളമൊന്നും കയറില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം നമ്മുടെ റെയിൻ കോട്ടിൻ്റെ അതേ മെറ്റീരിയൽ തന്നെ. പിന്നെ ഇതാണ് അതിൻ്റെ ഞാൻ പറഞ്ഞ ടോപ്പ് ഭാഗം, ഹെഡ് എന്ന് പറയണേ. അതുപോലെ ഇതിൻ്റെ പ്ലാസ്റ്റിക് ക്വാളിറ്റി നല്ലതാണ്. കളറ് നല്ലൊരു കളറാട്ടോ. ഇതുവരെ പെയിൻറ്റും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പെയിൻറ്റിങ് അത്യാവശ്യം നല്ല പെയിൻറ്റിങ്ങാണ്. പൗഡർ കോട്ടിങ് പോലത്തെ എന്തോ പെയിൻറ്റിങ്ങാണ് ഇവർ ചെയ്തേക്കുന്നത്. പക്ഷേ നല്ല പെയിൻറ്റിങ്ങാണ്. സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വീഴുന്നുമില്ല. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സ്പിരിറ്റ് ലെവൽ, അതും അത്യാവശ്യം നല്ല ലെവലാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആക്സസറീസ്. ഈ ആക്സസറീസ് സെപ്പറേറ്റ് നിങ്ങൾ വാങ്ങാൻ നോക്കും. ഇത് കടയിൽ നിന്ന് വല്ലതും മേടിച്ചാൽ മതി, അതായിരിക്കും നല്ലത്. ക്യാമറയുടെ ഒക്കെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ കൂടിപ്പോയി ഒരു 150 രൂപ 200 താഴെ കിട്ടും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് വാങ്ങുക. ഇതിപ്പോൾ അത്യാവശ്യം ഞാൻ നല്ല ക്വാളിറ്റി ഉള്ള ഞാൻ 2 സൈഡിലും മൗണ്ട് ചെയ്യാവുന്ന ഒരു ടൈപ്പാണ് മേടിച്ചത്. അപ്പോൾ ഈ ഒരു ക്വാളിറ്റി അതോടെ മേടിച്ചാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഈ വീഡിയോ സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഓർമ്മയിൽ തന്നെ അടുത്ത വീഡിയോ വരാം. ബൈ ഗൈസ്.